കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്ത് കേരളത്തിൽ നിന്ന് ബി ജെ പി റാഞ്ചാൻ ഉദ്ദേശിക്കുന്ന മലബാറിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് മറ്റാരുമല്ല കെ മുരളീധരനാണ്. സുധാകര കോൺഗ്രസിൽ നിന്ന് നിരന്തരം നേരിടേണ്ടി വരുന്ന അവഗണന ഇനിയും തുടർന്നാൽ, തനിക്കിട്ട് പണിയാൻ ഇനിയും ശ്രമിച്ചാൽ മറിച്ചൊന്നാലോചിക്കേണ്ടി വരും എന്ന സൂചന കെ മുരളീധരൻ അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക് ഇതിനകം തന്നെ നൽകിക്കഴിഞ്ഞു. അതൊരവസരമായി ബി ജെ പി കാണുകയാണ്. കേരളത്തിലെ ഈ മണ്ഡർമാരായ ബി ജെ പി നേതാക്കന്മാരെ അല്ല, ഇവിടെ നിന്ന് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ റാഞ്ചി എടുക്കുന്നതിന് വേണ്ടി ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആർ എസ് എസ് നേതൃത്വത്തെയാണ്. ആർ എസ് എസ് നേതൃത്വം കെ മുരളീധരനുമായി ചർച്ചകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ നടപടികളും ആരംഭിച്ചിരിക്കുന്നു. മുരളീധരൻ അസ്വസ്ഥനാണ് എന്നുള്ള തിരിച്ചറിവിനെ തങ്ങൾക്ക് അനുകൂലമായി മാറ്റുക എന്നാണ് ബി ജെ പി ലക്ഷ്യംവയ്ക്കുന്നത്. മുരളീധരനെ ഇപ്പോൾ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക, കേന്ദ്രമന്ത്രിസ്ഥാനം നൽകുക, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുരളീധരനെ മത്സരത്തിനിറക്കുക. തിരുവനന്തപുരം പോലെയുള്ള ഒരു മണ്ഡലത്തിൽ കെ മുരളീധരനെ അവതരിപ്പിച്ചാൽ ബി ജെ പിയുടെ വോട്ടും കെ മുരളീധരനോട് അനുഭാവമുള്ള ആളുകളുടെ വോട്ടും കൂടിയാകുമ്പോൾ ഒരു വിജയം ഉറപ്പാണ് എന്ന് ബി ജെ പി നേതൃത്വം കണക്ക് കൂട്ടുന്നുമുണ്ട്. മുരളീധരനാണെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഈ നേതൃത്വത്തിൻ്റെ കയ്യിലിരിപ്പിൽ അസ്വസ്ഥനാണ്. ഒടുവിൽ വൈക്കം സത്യാഗ്രഹ ശതാബ്ദി വേളയിൽ അദ്ദേഹത്തിന് ലഭിച്ച ആ തിരസ്കാരം കൂടിയാകുമ്പോൾ അതങ്ങ് പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്. താൻ കച്ചേരി നിർത്തിയിരിക്കുന്നു, സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ അത് നിർത്തുന്നതല്ലേ, പാർട്ടിക്ക് എന്നെ വേണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ മതി, ഞാനങ്ങ് മാറിത്തരാമെന്ന് മുരളീധരൻ പച്ചയ്ക്കു തന്നെ പറഞ്ഞു വച്ചിരിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് മാത്രമാണ് മുരളീധരനെ നേതൃത്വവുമായുള്ള അസ്വാരസ്യങ്ങളിൽ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര നേതൃത്വം മണിക്കൂറുകളോളം ചർച്ച നടത്തി ഒരു സമവായത്തിലെത്തിയത്. അന്ന് മുരളീധരനോടൊപ്പം ഇവിടുത്തെ സുധാകര കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതിന് മറ്റ് 6 MP മാരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സംസ്ഥാന നേതൃത്വത്തിൽ അസംതൃപ്തരായി നിൽക്കുന്ന MPമാർ അവരുടെ പ്രതിഷേധം കനത്തപ്പോൾ കേന്ദ്ര നേതൃത്വം ഇടപെട്ടുണ്ടാക്കിയ ആ ധാരണകൾ പോലും പിന്നെയും പാലിക്കപ്പെടുന്നില്ല. ഇപ്പോൾ മുരളീധരനെ വൈക്കം സത്യാഗ്രഹ ശതാബ്ദി സമ്മേളനത്തിൽ അവഗണിച്ചത് ഒരു ചെറിയ വിഷയമായല്ല. നേരത്തെ പ്രതിഷേധമുയർത്തിയിരുന്ന നേതാക്കന്മാർ കാണുന്നത് മുരളീധരനാണെങ്കിൽ അതിനെ കൂടുതൽ പേഴ്സണലായി എടുത്തിട്ടുണ്ട്. കാരണം മറ്റ് രണ്ടുപേരെയും മുൻ കെ പി സി സി പ്രസിഡന്റുമാരെന്ന് അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ ആ വേദിയിലുണ്ടായിരുന്ന തന്നെ എന്തുകൊണ്ട് അവഗണിച്ചു എന്നുള്ള ചോദ്യം, എത്ര സമയമില്ലെങ്കിലും ഒരു വാക്കു പറയാനെങ്കിലും അവസരം നൽകേണ്ടത് ഒരു മര്യാദയായിരുന്നു എന്ന് കെ മുരളീധരൻ കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ വിഷയം മാധ്യമങ്ങളോട് പരസ്യമായി പറയാൻ തയ്യാറായത്. അങ്ങനെ കോൺഗ്രസ് നേതൃത്വത്തോട് അപ്പാടെ ഇടഞ്ഞു നിൽക്കുന്ന മുരളീധരൻ ഇനി ഒരു തെരഞ്ഞെടുപ്പിലേക്കും താൻ ഇല്ല എന്ന് പ്രഖ്യാപിച്ച മുരളീധരൻ, കോൺഗ്രസ്സിന് വേണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ ഒഴിഞ്ഞു തരാം എന്ന് പറയുന്ന മുരളീധരൻ, അദ്ദേഹം ലക്ഷ്യമിടുന്നത് മറ്റൊരവസരമാണ്. ആ അവസരം എന്തായാലും കോൺഗ്രസ്സിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയുമെന്ന് അദ്ദേഹം കരുതുന്നുമില്ല. സ്വാഭാവികമായി പിന്നെ ആലോചിക്കാനുള്ളത് ഇടതുപക്ഷം അതല്ലെങ്കിൽ ബി ജെ പി എന്നുള്ളതാണ്. ഇടതുപക്ഷത്തിന് എന്തായാലും ഇപ്പോൾ ഇവിടെ നേതൃദാരിദ്ര്യമൊന്നുമില്ല. ഇടതുപക്ഷത്തോടൊപ്പം നേരത്തെ കൂട്ടുകൂടിയിട്ടുള്ള ആളാണ് മുരളീധരൻ. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ എന്ന് അദ്ദേഹം ചിന്തിക്കുകയുമില്ല. പക്ഷേ അതിനേക്കാൾ മോഹിപ്പിക്കുന്ന ഒരു ഓഫർ ബി ജെ പി അദ്ദേഹത്തിന് മുന്നിൽ വച്ചാൽ അത് അത്ര പെട്ടെന്ന് അദ്ദേഹം തള്ളിക്കളയാനുള്ള സാധ്യതയുമില്ല. കാരണം കോൺഗ്രസിൽ ഇനി ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നുമില്ല എന്ന് മുരളീധരന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്ത തവണ അധികാരത്തിലെത്തുമ്പോൾ മുഖ്യമന്ത്രിയാകുന്നതിനായി കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൈമീകാമുകന്മാരാണുള്ളത്. അധികാരത്തിൽ എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ 99% ഉറപ്പില്ല. എന്നാൽ പോലും എത്ര പേരാണ് മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചിരിക്കുന്നത്? ശശി തരൂർ വരെ മുഖ്യമന്ത്രിയാകണമെങ്കിൽ ആകാം എന്നുള്ള മനോഭാവവുമായി നിൽക്കുകയാണ്. അപ്പോൾ അവിടെയൊന്നും ഒരു അവസരമില്ല. ഇനി ഒരു മന്ത്രിസഭയെങ്ങാനും ഉണ്ടായാൽ പോലും
പ്രധാനപ്പെട്ട വകുപ്പുകൾ പോലും മുരളീധരന് കിട്ടുമെന്ന് ഉറപ്പില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ മറിച്ചൊരു ചിന്ത മുരളീധരൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലുള്ള എത്രയോ നേതാക്കന്മാർ, മുഖ്യമന്ത്രിമാരായിരുന്നവർ, PCC പ്രസിഡന്റുമാരായിരുന്നവർ നരേന്ദ്രമോദിയെ തലേ ദിവസം വരെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യയെ പോലെയുള്ളവർ, അവരൊക്കെ BJPയിലേക്ക് പോയത് കൃത്യമായി അവർക്ക് ലഭിക്കുന്ന ആ സ്ഥാനമാനങ്ങളുടെ പകിട്ടു കണ്ടിട്ട് തന്നെയാണ്. അത്തരമൊരു ചിന്ത മുരളീധരനുണ്ടായാലും അത്ഭുതമില്ല. ഒരു വർഷമെങ്കിൽ ഒരു വർഷം കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിരിക്കാം, രാജ്യസഭാ സീറ്റ് അവർ നൽകും, ഇനിയും BJP മന്ത്രിസഭയാണ് കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുന്നതെങ്കിൽ ആ മന്ത്രിസ്ഥാനം തുടരാം. ഇവിടെ കോൺഗ്രസ് എന്ന് പറഞ്ഞ് സുധാകരൻ്റെയും സതീശൻ്റെയും ആട്ടും തുപ്പും കൊള്ളുന്നതിനേക്കാൾ നല്ലത് ഒരു കേന്ദ്രമന്ത്രിയായി കേരളത്തിൽ വിലസുന്നതാണ് എന്ന് മുരളീധരൻ വിചാരിച്ചാൽ അയാളെ കുറ്റം പറയാനും ആകില്ല. മുരളീധരൻ മാത്രമല്ല, BJP വേറെയും ചില MPമാരെയും ലക്ഷ്യമിടുന്നുണ്ട്. ഇപ്പോൾ കാസർഗോഡ് MPയായ രാജ്മോഹൻ ഉണ്ണിത്താന് പിന്നാലെയും RSS ഉണ്ട്, കോഴിക്കോട് MPയായ MK രാഘവന് പിന്നാലെയും RSS ഉണ്ട്. MK രാഘവനെ നേരത്തെ തന്നെ BJPയുടെ കേന്ദ്ര നേതൃത്വം സമീപിച്ചിരുന്നതായി വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ആളുകളെ മുരളീധരനെ മുൻനിർത്തി കൂടുതൽ ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിന്, കൂടുതൽ അണികളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിന് RSS വഴി പാലമൊരുക്കാൻ BJPയുടെ ദേശീയ നേതൃത്വം വലിയ ശ്രമങ്ങൾ നടത്തുകയാണ്. ഇപ്പോൾ മുരളീധരനെ പോലെയുള്ള ഒരു നേതാവ് BJPയുടെ കേരള നേതൃത്വത്തിലേക്ക് എത്തിയാൽ അത് സ്വാഭാവികമായി പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ തന്നെ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായി BJP ദേശീയ നേതൃത്വം കണക്ക് കൂട്ടുന്നുണ്ട്. ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് പാർട്ടിയെ ആകെ ഒന്ന് മാറ്റിയെടുക്കാൻ ആ വരവ് കാരണമാകുമെന്നവർ കണക്ക് കൂട്ടുന്നത് കൊണ്ടാണ് മുരളീധരൻ ഇടഞ്ഞു നിൽക്കുന്ന ഈ അവസരത്തിൽ തന്നെ ആ ചൂണ്ടയെറിയുക എന്നുള്ള ലക്ഷ്യവുമായി എത്തുന്നത്. നമ്മൾ മുരളീധരൻ പോകുമോ, കരുണാകരൻ്റെ മോനല്ലേ എന്നൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. കരുണാകരൻ പാർട്ടി പിളർത്തി മറ്റൊരു പാർട്ടി ഉണ്ടാക്കി ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചയാളാണ്. അപ്പോൾ അന്ന് മുരളീധരനും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കോൺഗ്രസ് അങ്ങനെ അസ്ഥിയിൽ പിടിച്ചവരാണ് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പോൾ കോൺഗ്രസ് സംസ്കാരമുള്ള ആളുകൾ തന്നെയാണ് 90% ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ അത്ഭുതമില്ല. ഏതെങ്കിലും വിധേന മുരളീധരനെ പോലെയുള്ള ഒരു നേതാവിനെ ഇങ്ങു കിട്ടിയാൽ അത് തങ്ങൾക്ക് ലോട്ടറിയാണ് എന്നുള്ള ചിന്ത BJPക്കുണ്ട്. ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം അതിനായി ഉഴിഞ്ഞു വയ്ക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുമുണ്ടാകില്ല.